യേശു തുടർന്ന് പറഞ്ഞത്, രണ്ട് പുത്രന്മാരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവരിൽ ഇളയ മകൻ പിതാവിനോട്, അപ്പാ, സ്വത്തിൽ എനിക്ക് അവകാശപ്പെട്ട വീതം തരണം എന്ന് പറഞ്ഞു. അയാൾ തന്റെ വസ്തുവകകൾ മക്കൾക്ക് വീതം വെച്ചു കൊടുത്തു. ദിവസങ്ങളേറെ കഴിയും മുമ്പേ ഇളയ മകൻ തനിക്കുള്ളതെല്ലാം പണമാക്കി മാറ്റി ദൂരദേശത്തേക്ക് യാത്രയായി. അവിടെ കുത്തഴിഞ്ഞ ജീവിതം നയിച്ച് തനിക്കുള്ളതെല്ലാം ദൂർത്തടിച്ചു. അവന്റെ കയ്യിലുള്ളതെല്ലാം ചെലവായി പോയ ശേഷം ആ ദേശത്തെല്ലായിടത്തും കഠിന ക്ഷാമമുണ്ടായി. അവന്റെ കൈവശം ഒന്നുമില്ലാതെയായി. ആ ദേശനിവാസിയായ ഒരു മനുഷ്യന്റെ അടുക്കൽ ചെന്ന് യാചിച്ചപ്പോൾ അയാൾ തന്റെ പന്നികളെ മേയ്ക്കാൻ അവനെ വയലിലേക്ക് അയച്ചു. പന്നികൾക്കുള്ള തീറ്റ കൊണ്ടെങ്കിലും വയറു നിറയ്ക്കാൻ അയാൾ കൊതിച്ചുപോയി. എന്നാൽ അവൻ ആരും ഒന്നും ഭക്ഷിക്കാൻ കൊടുത്തില്ല. അപ്പോൾ അവന് ബോധം തെളിഞ്ഞു. എന്റെ പിതാവിന്റെ എത്രയോ വേലക്കാർ മൃഷ്ടാന്ന ഭോജനം കഴിഞ്ഞ് ബാക്കി വെക്കുന്നു. ഞാനോ ഇവിടെ പട്ടിണി കിടന്ന് മരിക്കാൻ തുടങ്ങുന്നു. ഞാൻ പുറപ്പെട്ട് എന്റെ പിതാവിന്റെ അടുക്കൽ മടങ്ങിച്ചെന്ന് പിതാവിനോട്, അപ്പാ, ഞാൻ സ്വർഗത്തോടും അപ്പയോടും പാപം ചെയ്തിരിക്കുന്നു. ഇനി അപ്പയുടെ മകൻ എന്ന പേരിന് ഞാൻ അർഹനല്ല. ഇവിടുത്തെ കൂലി വേലക്കാരിൽ ഒരുത്തിനെ പോലെ എന്നെ സ്വീകരിക്കണമേ എന്ന് പറയും. അങ്ങനെ അയാൾ എഴുന്നേറ്റ് തന്റെ പിതാവിന്റെ അടുത്തേക്ക് യാത്രയായി. വളരെ ദൂരെ വെച്ച് തന്നെ പിതാവ് അവനെ കണ്ടു. അവനോട് സഹതാപം തോന്നി. അദ്ദേഹം ഓടിച്ചെന്ന് അവനെ ആലിംഗനം ചെയ്ത് ചുംബിച്ചു. ആ മകൻ അദ്ദേഹത്തോട്, അപ്പാ, ഞാൻ സ്വർഗത്തോടും അപ്പയോടും പാപം ചെയ്തിരിക്കുന്നു. ഇനി അപ്പയുടെ മകൻ എന്ന പേരിന് ഞാൻ അർഹനല്ല എന്ന് പറഞ്ഞു. എന്നാൽ ആ പിതാവ് തന്റെ ഭൃത്യന്മാരോട്, വേഗം ഏറ്റവും നല്ല വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുക. ഇവന്റെ വിരലിൽ മോതിരം അണിയിക്കുക. കാലിൽ ചെരുപ്പിടിവിക്കുക. വിശേഷ ദിവസങ്ങൾക്കായി വളർത്തിക്കൊണ്ടുവന്ന കാളക്കുട്ടിയെ കൊണ്ടുവന്ന് അറുക്കുക. നമുക്ക് വിരുന്ന് കഴിച്ച് ആഘോഷിക്കാം. എന്റെ ഈ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചിരിക്കുന്നു. ഇവൻ നഷ്ടപ്പെട്ടവനായിരുന്നു, എനിക്കിവനെ തിരികെ കിട്ടിയിരിക്കുന്നു. അങ്ങനെ അവരുടെ ആഘോഷം തുടങ്ങി. എന്നാൽ ഇതെല്ലാം സംഭവിച്ചപ്പോൾ മൂത്ത മകൻ വയലിൽ ആയിരുന്നു. അയാൾ വീടിനോട് അടുത്തു വന്നപ്പോൾ നൃത്തത്തിന്റെയും സംഗീതത്തിന്റെയും ഘോഷം കേട്ടു. അയാൾ വേലക്കാരിൽ ഒരാളെ വിളിച്ച് എന്താണ് അവിടെ നടക്കുന്നതെന്ന് അന്വേഷിച്ചു. താങ്കളുടെ സഹോദരൻ വന്നിരിക്കുന്നു, അയാൾ സസുഖം മടങ്ങിയെത്തിയതുകൊണ്ട് അങ്ങയുടെ പിതാവ് കൊഴുത്ത കാളക്കുട്ടിയെ അർത്തിരിക്കുന്നു എന്ന് ആ വേലക്കാരൻ ഉത്തരം പറഞ്ഞു. അപ്പോൾ മൂത്ത മകൻ കോപം പൂണ്ട് വീട്ടിനുള്ളിലേക്ക് കടക്കാൻ പോലും വിസമ്മതിച്ചു. പിതാവ് പുറത്തു ചെന്ന് അവനോട് കേണപേക്ഷിച്ചെങ്കിലും അയാൾ പിതാവിനോട് ഇങ്ങനെ പറഞ്ഞു, നോക്കൂ, ഇത്രയും വർഷങ്ങളായി ഞാൻ അപ്പന് അടിമപ്പണി ചെയ്യുകയായിരുന്നു. ഒരിക്കൽ പോലും അപ്പയുടെ ആജ്ഞകൾ അനുസരിക്കാതിരുന്നിട്ടില്ല. എങ്കിലും എന്റെ കൂട്ടുകാരോട് താഘോഷിക്കാൻ ഒരിക്കലെങ്കിലും അപ്പ എനിക്കൊരു കുട്ടിയാടിനെ തന്നിട്ടില്ലല്ലോ. എന്നാൽ വേശ്യമാരോടുകൂടെ അപ്പയുടെ സമ്പാദ്യമെല്ലാം തുലച്ചു കളഞ്ഞ അങ്ങയുടെ ഈ മകൻ വീട്ടിൽ വന്നപ്പോൾ കൊഴുത്ത കാളക്കുട്ടിയെ അവനു വേണ്ടി അർത്തിരിക്കുന്നല്ലോ. അപ്പോൾ പിതാവ്, മോനെ, നീ എപ്പോഴും എന്റെ കൂടെ ഉണ്ടല്ലോ. എനിക്കുള്ളതെല്ലാം നിന്റേതല്ലേ? നാം ആനന്ദിക്കുകയും ആഘോഷിക്കുകയുമല്ലേ വേണ്ടത്? കാരണം നിന്റെ ഈ സഹോദരൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചിരിക്കുന്നു. ഇവൻ നഷ്ടപ്പെട്ടവനായിരുന്നു, ഇപ്പോൾ തിരികെ കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു.